ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമസ്കാരം എല്ലാവർക്കും. സബാസ് കുക്കിംഗ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അട്ടിപ്പൊളി ചില്ലി ഗാർലിക് ചെമ്മീൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കാനും നല്ല ഈസിയാണ്. നമുക്ക് ചപ്പാത്തി, നെയ്ച്ചോറ് അങ്ങനെയുള്ളതിൻ്റെ കൂടെയൊക്കെ ഭയങ്കര ടേസ്റ്റാണിത്. അല്ലെങ്കിൽ വെറുതെ ഉണ്ടാക്കി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചെമ്മീൻ ഉണ്ടെങ്കിൽ വേഗം തന്നെ നിങ്ങൾ ഉണ്ടാക്കിക്കോളൂ. അടിപൊളി സംഭവമാണിത്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അതിനു മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിനുശേഷം തൊട്ടടുത്ത് കാണുന്ന ആ ഒരു കുഞ്ഞു ബെല്ലൈക്കണും കൂടെ മറക്കാതെ ക്ലിക്ക് ചെയ്യണേ. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് വേഗം തന്നെ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ ചെമ്മീൻ ക്ലീൻ ചെയ്തതിന് ശേഷം നന്നായിട്ട് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ ചെമ്മീനാണ് എടുത്തത്. ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള അളവാണ് കേട്ടോ. 1 കിലോ എന്നുള്ളത് നിങ്ങൾക്ക് എത്രയാണോ ചെമ്മീൻ വേണ്ടത് അതിനനുസരിച്ചിട്ട് എടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 10 മിനിറ്റോളം മാറ്റി വെക്കാം. എന്നിട്ട് മറ്റൊരു ബൗൾ എടുക്കുക. അതിലേക്ക് 1 കപ്പ് മൈദയും 1/4 കപ്പ് കോൺഫ്ലോറും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്മീന് ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് ഈ ഒരു ഫ്ലോറിൽ കോട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അത് ചെയ്യാം. അതിനു വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ റെഡിയാക്കിയ ചെമ്മീൻ ഉണ്ടല്ലോ, ഇപ്പോൾ 10 മിനിറ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് ഓരോന്നായിട്ട് എടുത്തിട്ട് നമ്മൾ റെഡിയാക്കിയ ഫ്ലോറിൽ ഇതുപോലെ ഒന്ന് നന്നായിട്ട് മുക്കിയെടുക്കുക. എന്നിട്ട് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. 1 കിലോ ചെമ്മീനുള്ളത് കൊണ്ട് തന്നെ ഒരു 3-4 പ്രാവശ്യം ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ ആദ്യം കുറച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക, എന്നിട്ട് ബാക്കിയുള്ളത് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ കുറച്ചെണ്ണം ഞാൻ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുക്കാം. 2-3 പ്രാവശ്യം തിരിച്ച് മറിച്ചോട്ടിട്ട് വേണം റെഡിയാക്കി എടുക്കാൻ. അപ്പോഴത്തേക്ക് ചെമ്മീനെല്ലാം ഒന്ന് ഫ്രൈ ആയിക്കോളൂ. അങ്ങനെ ചെമ്മീൻ തിരിച്ചു മറിച്ചോട്ടിട്ട് ഇതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാവുമ്പോൾ നമുക്ക് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ചെമ്മീൻ മുഴുവനും ഫ്രൈ ചെയ്ത് ഇതുപോലെ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചില്ലി ഗാർലിക് ചെമ്മീൻ റെഡിയാക്കാം. അപ്പം മറ്റൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഒരു ചെമ്മീൻ ഫ്രൈ ചെയ്തെടുത്ത ഓയിൽ ഉണ്ടല്ലോ, അതിൽ നിന്ന് 2 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 5 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. അത്യാവശ്യം വലിയ വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തത്. ചെറുതൊക്കെ ആണെങ്കിൽ 1/8 അല്ലി വെളുത്തുള്ളി എടുത്തിട്ട് കട്ട് ചെയ്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എണ്ണയിൽ കടന്നിട്ട് വെളുത്തുള്ളി അത്യാവശ്യം ഒന്ന് മൂത്ത് വരണം. അങ്ങനെ വെളുത്തുള്ളി അത്യാവശ്യം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചുവന്ന മുളകൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പച്ചമുളക് പോലെ തന്നെ വലിയ ടൈപ്പിലുള്ള ചുവന്ന മുളകാണ്. അത് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഈ ഒരു മുളക് തന്നെ വേണമെന്നൊന്നുമില്ല. ഒന്നുകിൽ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുത്താലും മതി. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് സ്പ്രിംഗ് ഓണിയൻ്റെ വൈറ്റ് ഭാഗം ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഒരുപാട് വഴറ്റണ്ട, ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ചെമ്മീനും കൂടെ ഇട്ടിട്ട് വീണ്ടും ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചെമ്മീൻ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം സോയ സോസും 1 ടേബിൾ സ്പൂൺ ചില്ലി ഗാർലിക് സോസും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാത്തിൻ്റെയും ഫ്ലേവർ നന്നായിട്ട് ചെമ്മീനിലേക്ക് പിടിക്കട്ടെ. ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. വെളുത്തുള്ളിൻ്റെയും പച്ചമുളകിൻ്റെയും സോയ സോസിൻ്റെയും ചില്ലി സോസിൻ്റെയും എല്ലാം നല്ല ഫ്ലേവറാണ് ചെമ്മീനിൽ വരുമ്പോൾ, നല്ല ടേസ്റ്റാണ്. ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ 5-6 മിനിറ്റോളം ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴത്തേക്ക് ചെമ്മീനിൽ എല്ലാം നല്ലതുപോലെ പിടിച്ചോളും. അങ്ങനെ നമ്മൾ മിക്സ് ചെയ്യാൻ തുടങ്ങിയിട്ട് 5 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് കുറച്ചും കൂടെ സ്പ്രിംഗ് ഓണിയൻ ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് അടുപ്പ് ഓഫ് ആക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ചില്ലി ഗാർലിക് ചെമ്മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ തന്നെ സെർവ് ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതുപോലൊരു സെർവിങ് പ്ലേറ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഒരു ചില്ലി ഗാർലിക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. കാണാൻ തന്നെ എന്ത് ഭംഗിയാണല്ലേ. കാണാൻ മാത്രമല്ല കേട്ടോ, കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കി 5 മിനിറ്റ് കൊണ്ട് തന്നെ പാത്രം കാലിയായിട്ടുണ്ടേനു. മക്കളും എല്ലാവരും എടുത്തുകൊണ്ട് പോയി തിന്നിട്ട് വെറുതെ തിന്നാണ് ചെയ്തത്. ഞാൻ ചപ്പാത്തിക്ക് കഴിക്കാനാണ് ഉണ്ടാക്കിയത്. പക്ഷേ എങ്കിൽ ചപ്പാത്തി കഴിക്കുമ്പോഴത്തേക്ക് ചെമ്മീൻ കഴിഞ്ഞിട്ടുണ്ടേ. അപ്പോൾ നിങ്ങളും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഇഷ്ടമായ അഭിപ്രായം പറയാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. എപ്പോഴും പറയുന്നത് പോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.